നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഞാനിവിടെ എത്തിപ്പെടാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ, സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ വളരെയധികം വൈറലാകുന്ന ഒരു ചിത്രമുണ്ട്. ഒരു കടൽക്കരയിൽ ഒരു ദേവിയുടെ വലിയ ഒരു രൂപം നിൽക്കുന്നതും അവിടെയൊക്കെ നിരവധി ആളുകൾ എത്തുന്നതും ഒക്കെ അടങ്ങുന്ന ഒരു ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാകുകയാണ്. ഇത് എവിടെയാണ് എന്നതടക്കമുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി പണ്ടാരത്തുരുത്ത് എന്ന സ്ഥലത്തെ കടപ്പുറത്ത് ആണ് ഈ ഒരു രൂപം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ തൊട്ട് സമീപത്തുള്ള മുക്കുമ്പുഴ ദേവി ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രത്തിലെ ദേവിയുടെ രൂപമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനോടനുബന്ധിച്ചാണ് ഇവിടെ ഈ കടപ്പുറത്ത് ഇങ്ങനെ ഒരു രൂപം ഇവർ നിർമ്മിച്ചത്. അത് കല്ലിലോ അല്ലെങ്കിൽ സിമെന്റിലോ അല്ല, തെർമോക്കോൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന് വലിയ സ്വീകാര്യതയാണ് ജനങ്ങളുടെ ഇടയിൽ നിന്നും ഉണ്ടായത്. അതുകൊണ്ട് ഈ ക്ഷേത്രം ഭാരവാഹികൾ പറയുന്നത് ഇവിടെ തീർച്ചയായും ഇത്തരത്തിലൊരു വലിയൊരു രൂപം ഇവർ സിമെന്റിലോ അങ്ങനെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുമെന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന് പൂർണ്ണമായും ശിലയിലും അതുപോലെ തടിയിലെ കൊത്തുപണികൾ ഒക്കെ കൊണ്ടാണ് വളരെ മനോഹരമായാണ് ഈ ക്ഷേത്രവും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഏതായാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ആചാരങ്ങൾ. അതായത് ഇവിടെ ഈ സ്ഥലം എന്ന് പറയുന്നത് പൂർണ്ണമായും മത്സ്യത്തൊഴിലാളികൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലമാണ്, ഇവരുടെ ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ ഇവർ ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് മീനുകൾക്ക് ഭക്ഷണം നൽകുന്ന ഒരു ആചാരമടക്കം ഇവർക്കുണ്ട്. മീനൂട്ട് എന്നാണ് ഇവർ പറയുന്നത്. കടലിൽ പോയി മീനുകൾക്ക് ഭക്ഷണം നൽകുക എന്നതടക്കമുള്ള പ്രത്യേകതകളുമുണ്ട്. അതുപോലെ മറ്റൊരു പ്രത്യേകത കൂടി എടുത്തു പറയേണ്ടത്, ഈ ക്ഷേത്രത്തിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് വളരെയധികം ജനങ്ങൾ എത്തുന്ന, വളരെയധികം അതായത് നിരവധി ജനങ്ങളാണ് ഇവിടെ എത്തുകയും ഇവിടെ ഭജനമിരിക്കാൻ വേണ്ടി കുടിലുകൾ കെട്ടി താമസമടക്കം ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ക്ഷേത്രത്തിൽ പോലീസിൻ്റെ ഒരു ഇടപെടലോ അല്ലെങ്കിൽ അവരുടെ ഒരു സേവനമോ ഇതുവരെ ആവശ്യമായി വന്നിട്ടില്ല എന്നാണ്. ഈ ക്ഷേത്രത്തിൽ 10 ദിവസവും വളരെ മനോഹരമായ സ്റ്റേജ് പരിപാടികളും അടക്കമുണ്ടെങ്കിൽ പോലും ഇവിടെ പോലീസിൻ്റെ ഒരു സേവനം ഇവർക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇതൊന്നും ഇവിടെ വന്നിട്ടില്ല. കാരണം ഇവിടെ സംഘർഷാവസ്ഥയോ അങ്ങനെയൊന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇവരൊക്കെ ഇവിടുത്തെ ഈ നാട്ടുകാരടക്കം പറഞ്ഞത്. ഏതായാലും അത് അങ്ങനെ തന്നെ ഇനിയും ഒരുപാട് വർഷങ്ങൾ അങ്ങനെ തന്നെ പോകട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നു. ഏതായാലും ഇപ്പോൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ ആ കടപ്പുറത്തെ ആ വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ക്ഷേത്ര തിരുമേനിയും അതുപോലെ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളുമൊക്കെ നമ്മോടൊപ്പം സംസാരിക്കുന്നുണ്ട്. അവർക്ക് പറയാനുള്ളത് എന്താണ് കേട്ടിട്ട് വരാം. ഭക്തജനങ്ങളിലേക്ക് വളരെ ഐശ്വര്യവും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യുന്നു. ഇപ്പം ക്ഷേത്ര ഉത്സവവുമായി ബന്ധപ്പെട്ട് തന്നെ പല കാര്യങ്ങളും നമ്മുടെ ക്ഷേത്രത്തിലെ പുതിയ പുതിയ കാര്യങ്ങൾ പല കാര്യങ്ങളും വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ തന്നെ ഇപ്പം തീരപ്രദേശത്ത് ദേവിയുടെ ഒരു ചൈതന്യത്തിൻ്റെ ഭാഗമായി അവിടെ ഒരു തിരുരൂപമുണ്ടാക്കി അവിടെ ദേവിയുടെ ഒരു ചൈതന്യത്തെ, അതായത് സമുദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സങ്കല്പത്തിൽ ദേവി, അത് അതായത് സമുദ്രത്തിൽ മീനൂട്ടാകുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാന ക്ഷേത്രം, അത് ഇപ്പോൾ പല കാര്യങ്ങളുണ്ട് എങ്കിൽ പോലും പ്രഥമമായിട്ട് ഈ മൂക്കുമ്പുഴ ക്ഷേത്രത്തിലെ ഉത്സവപരിയോടനുബന്ധിച്ചിട്ട് എല്ലാ ജീവജാലങ്ങളെയും പോറ്റുന്നതിൻ്റെ ഭാഗമായി മീനൂട്ട് പോലുള്ള വലിയ വലിയ ചടങ്ങുകൾ വലിയ ആചാരപരിമയോടുകൂടി നടത്തുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോഴേ തീരപ്രദേശത്ത് ദേവിയുടെ ചൈതന്യം കുടികൊള്ളുന്നത് കൊണ്ട് ദേവിയും ആ പ്രദേശവുമായി ഒരു ബന്ധപ്പെട്ട് അവിടെ ഒരു ദേവിയുടെ രൂപം ഉണ്ടാക്കി വളരെ ഭദ്രകാളിയുടെ എല്ലാ സ്വഭാവങ്ങളോടും കൂടി ദേവിയുടെ മഹത്വം ഉൾക്കൊള്ളുന്ന ഒരു രൂപം ഉണ്ടാക്കി അവിടെ ഭക്തജനങ്ങൾക്ക് ദേവിയുടെ സാന്നിധ്യം ദർശിപ്പിക്കത്തക്ക രീതിയിൽ ആ ചൈതന്യം, അത് കോടാനുകോടി ഭക്തജനങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവരുന്ന എല്ലാവരും തന്നെ അവർ അനുഗ്രഹകലയായിട്ട് കണ്ട് ആ അതുകൂടി ദർശിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൽ ദർശനം നടത്തി അമ്മയുടെ തിരുകടാക്ഷങ്ങൾ ഏറ്റുവാങ്ങണമെന്നും തീരദേശത്ത് കെട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ തീരദേശവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതായ ദേവിയുടെ ആ രൂപത്തെ കണ്ട് സംതൃപ്തി അടയണമെന്നും ഈ വേളയിൽ ദേവിയുടെ ദാസനെന്ന രീതിയിൽ അഭ്യർത്ഥിക്കുന്നു.